വിദേശത്ത് ഇന്ത്യക്ക് സ്വന്തമായി സേനയുണ്ടാക്കി ബ്രിട്ടീഷ് സേനയ്ക്കെതിരെ പോരാട്ടം നയിച്ച രാഷ് ബിഹാരി ബോസിന്റെയും സുഭാഷ് ചന്ദ്രബോസിന്റെയും മുൻഗാമിയായിരുന്നു ചെമ്പകരാമൻ പിള്ള. ജയ്ഹിന്ദ് എന്ന മുദ്രാവാക്യം ഭാരതീയർക്ക് സമ്മാനിച്ചതും പിള്ളയാണ്. 1891 സെപ്റ്റംബർ 15 തിരുവനന്തപുരത്താണ് അദ്ദേഹം ജനിച്ചത്. ദേശീയത ഉണർത്തുന്ന പുസ്തകങ്ങളിലൂടെയും ആനുകാലികങ്ങളിലൂടെയും വിദ്യാർത്ഥി കാലഘട്ടത്തിൽ തന്നെ പിള്ള ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി. ലോകമാന്യ ബാലഗംഗാധര തിലകന്റെ രചനകൾ ചെമ്പകരാമനെ രാജ്യസ്നേഹിയും വിപ്ലവകാരിയുമാക്കി മാറ്റി. തിലകനെ അറസ്റ്റ് ചെയ്ത സംഭവത്തോടെ മാതൃരാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനായി തന്റെ ജീവിതം സമർപ്പിക്കുമെന്ന് അദ്ദേഹം പ്രതിജ്ഞയെടുത്തു. 17 വയസ്സുള്ളപ്പോൾ അദ്ദേഹം ഇന്ത്യ വിട്ട് കൊളംബോയിലേക്കും അവിടെ നിന്ന് സ്വിറ്റ്സർലൻഡിലേക്കും പോയി. പിള്ള ജർമ്മൻ എംബസിയുടെ സഹായത്തോടെ 1914 സൂറിച്ച് ആസ്ഥാനമാക്കി സ്വയം പ്രസിഡന്റായി അന്താരാഷ്ട്ര പ്രോ ഇന്ത്യ കമ്മിറ്റി രൂപീകരിച്ചു. പിന്നീട് ബെർലിനിലേക്ക് മാറിയ പിള്ള ഇന്ത്യൻ സ്വാതന്ത്ര്യ സമിതി ആരംഭിച്ചു. വിദേശത്തുള്ള നിരവധി പ്രമുഖ ഇന്ത്യൻ വിപ്ലവകാരികൾ അദ്ദേഹത്തോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ചു. പിള്ളയുടെ പ്രവർത്തനത്തിൽ തൃപ്തരായ ജർമ്മനി ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ജർമ്മൻ നാവികസേനയുടെ പ്രവർത്തനങ്ങളുടെ ചുമതല ഏൽപ്പിച്ചു. ഇതേ തുടർന്ന് ചെമ്പകരാമൻ പിള്ളയെ പിടികൂടി കൈമാറുന്നവർക്ക് ബ്രിട്ടീഷ് ഗവൺമെന്റ് 1,00,000 പൗണ്ട് പാരിതോഷികം പ്രഖ്യാപിച്ചു. എന്നാൽ ഇന്ത്യയുടെ ധീരപുത്രനെ പിടികൂടാൻ അവർക്ക് കഴിഞ്ഞില്ല. 1st World War ഇന്ത്യൻ നാഷണൽ വോളണ്ടിയർ കോർപ്സ് രൂപീകരിച്ചാണ് പിള്ള ബ്രിട്ടനെതിരെ പോരാട്ടം ശക്തമാക്കിയത്. 1915 ഡിസംബറിൽ കാബൂളിലെ രാജമഹേന്ദ്ര പ്രതാപ് സിംഗ് പ്രസിഡന്റായി അഫ്ഗാനിസ്ഥാനിൽ സ്ഥാപിതമായ ഇന്ത്യയുടെ താൽക്കാലിക ഗവൺമെന്റിന്റെ മന്ത്രിയാകാനുള്ള പദവി ചെമ്പകരാമൻ പിള്ളയ്ക്ക് ലഭിച്ചു. 1st World War പരാജയത്തോടെ പിള്ള ജർമ്മനിയുടെ ശത്രുവായി. 1934 മെയ് 26 ജർമ്മൻകാർ അദ്ദേഹത്തെ വിഷം നൽകി കൊല്ലുകയായിരുന്നുവെന്നാണ് കരുതപ്പെടുന്നത്. പിള്ളയുടെ ആഗ്രഹപ്രകാരം അദ്ദേഹത്തിന്റെ ഭാര്യ ലക്ഷ്മിഭായി പിന്നീട് അദ്ദേഹത്തിന്റെ ചിതാഭസ്മം കന്യാകുമാരിയിലെത്തിച്ച് പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ നിമജ്ജനം ചെയ്തു. 1923 ജമ്മുകാശ്മീരിലെ ശ്രീനഗറിലാണ് മുഹമ്മദ് യൂനസ് നക്ഷ്ബന്ധിയുടെ ജനനം. 1946 ജമ്മുകാശ്മീരിലെ ഉത്തരവാദിത്വ ഗവൺമെന്റിനായുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ സജീവ പങ്കാളിയായിരുന്നു അദ്ദേഹം. മഹാരാജാവിന്റെ സ്വേച്ഛാധിപത്യ ഭരണത്തിനെതിരെ അദ്ദേഹം ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധം തുടങ്ങി. ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പ്രതിഷേധ ജാഥയ്ക്ക് നേരെ 1946 മെയ് 26 സംസ്ഥാന സൈന്യം ഖാൻകായി മൂഎൽഎയിൽ നടത്തിയ വെടിവയ്പിൽ അദ്ദേഹം രക്തസാക്ഷിയാവുകയായിരുന്നു. ന്യൂസ് ഡെസ്ക്, ദൂരദർശൻ.